ഹസൻ അലി എറിഞ്ഞ 27-ാം ഓവർ. ഓഫ് സ്റ്റമ്പിന് പുറത്തെത്തിയ പന്തിനെ അതിർത്തി കടത്തി ഇന്ത്യയുടെ ഹിറ്റ്മാൻ. ആഹാ അന്തസ്. രണ്ടായിരത്തി 2003-ൽ അക്തറിനെ അതേ ഷോട്ടിലൂടെ അതേ പോയിന്റിലൂടെ സിക്സ് അടിച്ച സച്ചിന്റെ ഓർമ്മ തികട്ടി വന്നിരിക്കണം പാകിസ്ഥാൻ. ആ സിക്സോടെ പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലായി, ഇത് ഇന്ത്യയാണ്, ഇന്ത്യ ഇങ്ങനെയാണ്. വേൾഡ് കപ്പിൽ ഇന്ത്യയെ തോൽപ്പിക്കുക അസാധ്യമാണ്. തിരിച്ചടിയോടെയായിരുന്നു ഇന്ത്യയുടെ തുടക്കം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങിയതോടെ മാഞ്ചസ്റ്ററിലെ സാഹചര്യങ്ങൾ വെല്ലുവിളിയായി മുന്നിലെത്തി. ഒപ്പം മഴ എന്ന പ്രധാന വില്ലനും മൂടിക്കെട്ടിയ അന്തരീക്ഷവുമെല്ലാം ബാറ്റിംഗ് ദുഷ്കരമാക്കുമെന്ന് കരുതി. എന്നാൽ മുഹമ്മദ് അമീറിന്റെ പേസ് ആക്രമണത്തോടെ ഇന്ത്യയെ തച്ചു തകർക്കാമെന്ന പാകിസ്ഥാന്റെ മോഹം വ്യാമോഹമായി. ശൈലി മാറ്റി രോഹിത് ആടി തിമിർത്തു. അതെ, ഹിറ്റ്മാൻ തന്നെയാണ് ഇന്നത്തെ സ്റ്റാർ ഓഫ് ദ മാച്ച്. ആവേശം അമിതാവേശമാക്കാതെ KL രാഹുലും രോഹിത്തും അമീറിനെ ശ്രദ്ധയോടെ നേരിട്ടു. ബാക്കി എറിയാനെത്തിയവരെയൊക്കെ തല്ലി ഒതുക്കി ക്ലാസ് കാണിച്ചു. രാഹുൽ പോയപ്പോൾ എത്തിയ വിരാട് കോഹ്ലിയും രോഹിത്തിന് പിന്തുണ നൽകി. അങ്ങനെ 29-ാം ഓവറിൽ ഹിറ്റ്മാൻ തന്റെ 24-ാം ഏകദിന സെഞ്ചുറി കുറിച്ചു. അത് വെറും ഒരു സെഞ്ചുറി ആയിരുന്നില്ല, ഒരുപാട് നേട്ടങ്ങൾ കൂടെ രോഹിത് പേരിൽ എഴുതി. വേൾഡ് കപ്പിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടുന്ന 2-ാമത്തെ ഇന്ത്യക്കാരൻ, പാകിസ്ഥാനെതിരെ തുടർച്ചയായി 2 സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നിങ്ങനെ രോഹിത് സ്വന്തമാക്കിയത് അനവധി നേട്ടങ്ങൾ. അങ്ങനെ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഇടുക്കിൽ ഇന്ത്യ മുന്നോട്ട് വെച്ചത് 337 റൺസ് വിജയലക്ഷ്യം. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് സംഭവം തുടക്കത്തിലെ പാളി. പരിക്കേറ്റ ഭുവനേശ്വർ കുമാറിന് പകരമെത്തിയ വിജയ് ശങ്കർ ഇമാമുൽ ഹഖിനെ വീഴ്ത്തി. എന്നാൽ ഓപ്പണർ ഫക്കർ സമന്റെ കൂടെ ബാബർ അസമും ചേർന്നതോടെ പാകിസ്ഥാൻ കളിയിലേക്ക് തിരിച്ചെത്തി. ആ കൂട്ടുകെട്ട് തകർക്കാനുള്ള നിയോഗം ഇന്ത്യയുടെ കുൽദീപിനായിരുന്നു. ഫോം നഷ്ടപ്പെട്ട് പഴികൾ ഒരുപാട് കേട്ട ഇന്ത്യയുടെ ചൈനാമാന്റെ അത്ഭുത പന്ത് ബാബറിന്റെ വിക്കറ്റ് തകർത്തു. കുൽദീപിന്റെ അടുത്ത ഓവറിൽ ഫക്കറും വീണതോടെ പാകിസ്ഥാൻ ചിത്രത്തിൽ നിന്നേ ഔട്ടായി. എന്നാൽ മഴ രസം കൊല്ലിയായതോടെ പാകിസ്ഥാന്റെ വിജയലക്ഷ്യം 40 ഓവറിൽ 302 റൺസായി. എന്നാൽ 212 റൺസിൽ പാകിസ്ഥാന്റെ പോരാട്ടത്തിന്റെ കഥ കഴിഞ്ഞു. വിമർശകർക്ക് തന്റെ മാജിക് സ്പിൻ കൊണ്ട് മറുപടി നൽകിയ കുൽദീപ്, ഹഫീസിനെയും മാലിക്കിനെയും വീഴ്ത്തിയ ഹാർദിക്, അർദ്ധ സെഞ്ചുറി നേടിയ KL രാഹുലും വിരാട് കോഹ്ലിയും, അങ്ങനെ ഇന്ത്യയുടെ വിജയം ഒരു ടീം വർക്കായിരുന്നു. എന്നാൽ അടിയോടടിയിൽ പാകിസ്ഥാന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തു കളഞ്ഞ ഹിറ്റ്മാൻ അതിക്കും മേലെയാണ്.